ബ്രഹ്മാർപ്പണത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ ചർച്ച ചെയ്യുവാൻ പോകുന്നത് ഭാഗവത സപ്താഹത്തെക്കുറിച്ചാണ്. എന്താണ് ഭാഗവത സപ്താഹം? 7 പകലുകൾ കൊണ്ട് ഭാഗവതത്തെ മുഴുവൻ പാരായണം ചെയ്ത് തീർക്കുന്നതാണ് സപ്താഹം എന്ന പേരുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്നാൽ വേദാന്ത ശ്രവണം എന്ന പോലെ ഒരാളെയോ ഏതാനും ആളുകളെയോ ഉദ്ദേശിച്ചല്ല, മറിച്ച് ബഹുജന സദസ്സിലാണ് ഭാഗവത സപ്താഹം നടത്തി വരുന്നത്. ബഹുജനങ്ങളിൽ അധികം പേരും ശാസ്ത്ര പഠനമോ തത്വവിചാരമോ ലഭിച്ചിട്ടുള്ളവരായിരിക്കില്ല. അതിനാൽ പാരായണം മാത്രം കൊണ്ട് ശബ്ദ ശ്രവണത്തിൽ കൂടുതൽ ലാഭം അധികം പേർക്കും കിട്ടിയെന്നും വരില്ല. അപ്പോൾ പാരായണത്തിനൊപ്പം വ്യാഖ്യാനവും വേണമെന്ന് സ്പഷ്ടമാണ്. പാരായണത്തിന് ഭംഗം വരാത്ത നിലയിൽ വിസ്തൃതമായ വ്യാഖ്യാനം തന്നെ ആവശ്യമാണെന്ന് പറയണം. ഭക്തിയിലൂടെയും തത്വവിചാരത്തിലൂടെയും തത്വബോധത്തിലൂടെയും തന്നെയായിരിക്കണം ഈ വ്യാഖ്യാനം നടത്തേണ്ടത്. എങ്കിലേ ശ്രോതാക്കളിൽ ഭൂരിപക്ഷത്തിനും പ്രയോജനത്തിൽ എത്തിക്കുവാൻ സാധിക്കുകയുള്ളൂ. അത്രയൊക്കെ പൂർണ്ണതയുണ്ടെങ്കിലും പുരാണം എന്ന പരിമിതിയുണ്ട് ഭാഗവതത്തിനെന്ന് പറയാതിരിക്കാൻ വയ്യ. ആ സ്ഥിതിക്ക് പലപ്പോഴും തത്വരൂപങ്ങളെ കഥാഘടനകളിലൂടെ അവതരിപ്പിക്കേണ്ടി വന്നിട്ടുണ്ട്. പുരാണം എന്ന നിലയ്ക്ക് അതൊരു കുറവല്ല. പക്ഷേ വക്താവ് ഈ സംഗതികളിൽ തികച്ചും ബോധവാനായിരിക്കുകയും കലാഘടനകളുടെയും കൽപ്പിത പാത്രങ്ങളുടെയും അടിസ്ഥാനത്തിലുള്ള താത്വിക സ്വഭാവത്തെ വ്യക്തമാക്കി കൊടുക്കുകയും അവരെ മനസ്സിലാക്കി അതെന്താണെന്ന് തിരിച്ചറിയുവാനുള്ള ബോധം അവരിൽ സൃഷ്ടിക്കുകയും വേണം. അങ്ങനെ ചെയ്താൽ മാത്രമേ ശ്രോതാക്കളുടെ ശ്രവണം വേണ്ടത്ര ഫലപ്രദമാകുകയും അവർക്ക് അതിൻ്റെ പ്രയോജനം സിദ്ധിക്കുകയും ചെയ്യുകയുള്ളൂ. കൂടാതെ ആദ്യന്തം രംഗങ്ങളിലും വക്താവിലും ശ്രോതാക്കളിലും ഭക്തിയുടെ ഉദ്ദീപനവും അനുഭൂതിയും ഒഴിച്ചുകൂടാൻ വയ്യാത്തതാണ്. അതിനാവശ്യമുള്ളതെല്ലാം ചെയ്യുകയും വേണം. അപ്പോൾ പൂജാവിധാനങ്ങളും കീർത്തനങ്ങളും നാമജപങ്ങളും തുടങ്ങിയവയും ഭാഗവതത്തിൻ്റെ ഭാഗമായി സപ്താഹത്തിൻ്റെ ഭാഗമായി ഈ വേദികളിൽ ശ്രോതാക്കൾക്ക് പ്രയോജനം വരുന്ന രീതിയിൽ അവതരിപ്പിക്കപ്പെടുന്നു. കൂടാതെ അന്നദാനം, ദക്ഷിണ, ഉത്സവാഘോഷങ്ങൾ തുടങ്ങിയവയും സപ്താഹയജ്ഞത്തിൻ്റെ ഭാഗമായി ചെയ്തു വരുന്നു. ഇപ്രകാരമെല്ലാം നടത്തപ്പെടുന്ന സപ്താഹയജ്ഞം മികച്ച ഒരു ജ്ഞാനയജ്ഞമായി മാറുന്നതിൽ അതിലെ ശ്രോതാക്കൾക്ക് തത്വബോധമുണ്ടാകുകയും ചെയ്യണമെന്ന് നാം ഉള്ളുകൊണ്ട് ആത്മാർത്ഥമായി ആഗ്രഹിക്കും. അങ്ങനെയെങ്കിൽ ആദ്യ ഭാഗവത സപ്താഹം എങ്ങനെയായിരിക്കും നടന്നിട്ടുണ്ടാവുക? വേദത്തെ 4 തിരിച്ച് ബ്രഹ്മസൂത്രം രചിച്ചുകൊണ്ട് 17 പുരാണങ്ങൾ എഴുതിയതുകൊണ്ട് തൃപ്തനാകാതെ വന്ന ശ്രീ വേദവ്യാസ മഹർഷിയാണ് ശ്രവണമാത്രം കൊണ്ട് തന്നെ ഭക്തിജ്ഞാന വൈരാഗ്യങ്ങളെ പ്രകാശിപ്പിച്ച് കൈവല്യാധികാരിയായി തീർന്നിരിക്കുന്ന ഭാഗവതമെന്ന 18-ാമത്തെ പുരാണം എഴുതിയത്. ഭാഗവത രചനയോടെ അദ്ദേഹം ചരിതാർത്ഥനും സംതൃപ്തനുമായി തീർന്നു. അതിനെ ജനമധ്യത്തിൽ പ്രചരിപ്പിക്കുവാൻ നിത്യവൃത്തനും പരമഹംസ ധർമ്മത്തിൽ ദീക്ഷിതനുമായ സ്വപുത്രനെ തന്നെയാണ് ചുമതലപ്പെടുത്തിയത്. അതാണ് പരമജ്ഞാനിയായ ശ്രീശുക ബ്രഹ്മർഷി. അദ്ദേഹം ഭാഗവതത്തെ അവതരിപ്പിക്കാൻ പറ്റിയ രംഗം നോക്കി നടക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് ശ്രീ പരീക്ഷിത്തു മഹാരാജാവിൻ്റെ പ്രായോപവേശ മഹാസഭയിൽ വച്ച് അദ്ദേഹത്തിന് ഭാഗവതം അവതരിപ്പിക്കുവാൻ ഒരു അവസരം സിദ്ധിച്ചത്. താൻ തേടി നടന്ന രംഗം ശ്രീശുകൻ അവിടെ കണ്ടെത്തി. അവിടെ വച്ച് ഇതം പ്രഥമമായി ഭാഗവത പുരാണത്തെ അദ്ദേഹം പ്രഖ്യാപനം ചെയ്തു. ശ്രീ പരീക്ഷിത് മഹാരാജാവ് തന്നെ ആയിരുന്നു മുഖ്യ ശ്രോതാവ്. 7 ദിവസം കൊണ്ട് ശ്രവിപ്പിക്കൽ പൂർത്തിയാക്കി അദ്ദേഹം ഭാഗവതത്തിൻ്റെ മാഹാത്മ്യം അദ്ദേഹത്തിന് ഉപദേശിച്ചു കൊടുത്തു. അങ്ങനെയാണ് ആദ്യത്തെ ഭാഗവത സപ്താഹയജ്ഞം നടന്നത്. ശ്രവണം മാത്രം കൊണ്ട് തന്നെ പരീക്ഷിത് മഹാരാജാവ് തൻ്റെ എല്ലാ കൽമഷങ്ങളും മാറ്റി ഭഗവാനിൽ തൻ്റെ മനസ്സ് അർപ്പിച്ച് മുക്തി പ്രാപിച്ചു എന്നാണ്
ഇതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. അങ്ങനെയെങ്കിൽ ആരാണ് ഈ പരീക്ഷിത്തു മഹാരാജാവ്? തൻ്റെ അമ്മയുടെ ഗർഭപാത്രത്തിൽ വെച്ച് തന്നെ ഈശ്വരനാൽ രക്ഷിക്കപ്പെട്ട പുണ്യാത്മാവാണ് ശ്രീ പരീക്ഷിത്. അദ്ദേഹത്തിൻ്റെ അച്ഛൻ അഭിമന്യുവും അമ്മ ഉത്തരയുമായിരുന്നു. തൻ്റെ പിതാമഹന്മാരായ പാണ്ഡവരുടെ മഹാപ്രസ്ഥാനത്തിന് ശേഷം അദ്ദേഹം ധർമ്മിഷ്ഠതയോടും ഈശ്വരവിശ്വാസത്തോടും കൂടി രാജ്യം ഭരിച്ച് വർദ്ധിച്ചു വന്ന കലിധർമ്മത്തെ അകറ്റി ശാശ്വതമായ ആത്മധർമ്മത്തെ പരിപാലിക്കുകയും ചെയ്തു വന്നു. അങ്ങനെയൊക്കെയാണെങ്കിലും കലിയുടെ നിഴൽ അദ്ദേഹത്തിനും ബാധിക്കാനിടയായി. അതിൻ്റെ ഫലമായി അദ്ദേഹവും ഒരു കടുത്ത ബ്രഹ്മ ശാപത്തിന് ഇരയായി. സമാധിസ്ഥനായ ശമീക മഹർഷി കള്ളസമാധി അഭിനയിക്കുകയാണെന്ന് തെറ്റിദ്ധരിച്ച് അദ്ദേഹത്തിൻ്റെ കഴുത്തിൽ പരീക്ഷിത്ത് ഒരു ചത്ത പാമ്പിനെ വലിച്ചിട്ടു. മഹർഷിയുടെ പുത്രനായ ശൃംഗി ആ താപസകുമാരൻ പരീക്ഷിത്തു മഹാരാജാവിനെ ഏഴാം ദിവസം തക്ഷകൻ കടിച്ചു മരിക്കട്ടെ എന്ന് ശപിക്കുകയും ചെയ്തു. വിവേകിയായ രാജാവ് ശാപത്തെ തൻ്റെ ലക്ഷ്യ സാക്ഷാത്കാരത്തിനുള്ള ആദേശമായി സ്വീകരിച്ച് ഉപയോഗപ്പെടുത്തി. ആ ഉപയോഗപ്പെടുത്തലിനിടയിലാണ് അദ്ദേഹത്തിന് സപ്താഹം കേൾക്കുവാനുള്ള ഭാഗ്യം സിദ്ധിച്ചത്. ആയിരക്കണക്കിലുള്ള ഋഷിമാരും ബ്രാഹ്മണരും കൂടി ചേർന്ന ആ മഹാസഭയിൽ വച്ചാണ് ശ്രീശുഖ ബ്രഹ്മർഷിയുടെ ആദ്യത്തെ ഭാഗവത സപ്താഹ യജ്ഞം നടന്നത്. ശ്രദ്ധാപൂർവമായ ശ്രവണം കൊണ്ട് പരീക്ഷിത്തു മഹാരാജാവ് മോക്ഷപഥത്തിലെത്തുകയും ചെയ്തു.